തോറ്റുപോയവർ എന്ന് സമൂഹം മുദ്രകുത്തിയ ചില മനുഷ്യരുണ്ട്. ഹൃദയം നുറുങ്ങുന്ന വേദനകൾക്കിടയിലും ചിരിച്ചു നിൽക്കുന്ന ചില മനുഷ്യർ. തോറ്റു എന്ന് സ്വയം സമ്മതിച്ച് അവനവനിലേക്ക് സ്വയം ഒതുങ്ങുന്നവരാണവർ. അവരെങ്ങനെയാണ് തോറ്റതെന്നോ അവർ എവിടെയാണ് തോറ്റതെന്നോ ആരും അന്വേഷിക്കാറുമില്ല. അവർക്ക് പരാതികളും പരിഭവങ്ങളുമില്ലാത്തതുകൊണ്ട് പരാജിതന്റെ പട്ടം നമ്മൾ അണിയിക്കുമ്പോൾ അത് സ്വയം ചാർത്തി അവർ ചിരിച്ചു നിൽക്കും. പരാതി പറയുവാനും പരിഭവം പറയുവാനും അറിയാത്തതുകൊണ്ട്, പിടിച്ചു വാങ്ങുവാനും ഇടിച്ചു കയറുവാനും അറിയാത്തതുകൊണ്ട്, ഏതു സാഹചര്യത്തിലും മുന്നിൽ കയറി നിന്ന് സ്വയം ആളാകാനുള്ള വേഷം കെട്ടലുകൾ അറിയാത്തതുകൊണ്ട് പിന്നിലായിപ്പോയപ്പോൾ തോറ്റവരെന്ന് നമ്മൾ മുദ്രകുത്തിയ ചില മനുഷ്യർ. സമൂഹത്തിന്റെ കണ്ണിൽ അവർ തോറ്റുപോയവരാണ്. ശരിക്കും അവരെങ്ങനെയാണ് തോറ്റവരായതെന്ന് അറിയണമെങ്കിൽ അവരുടെ മൗനങ്ങളിലേക്ക് ഒന്നാഴ്ന്നിറങ്ങി നോക്കണം. എന്തൊക്കെയോ ആയിത്തീരാൻ ഒരുപാട് ആഗ്രഹിച്ച അവരെ മറ്റാരോ ആക്കിയെടുക്കുവാൻ ശ്രമിച്ച പലരുടെയും കഥ ചിലർക്കൊക്കെ പറയാനുണ്ടാകും. കടമകളുടെയും കടപ്പാടുകളുടെയും പേരിൽ വഴിയൊഴിഞ്ഞുകൊടുത്ത കഥകൾ പറയാനുണ്ടാവും വേറെ ചിലർക്ക്. വലിയ വലിയ സ്വപ്നങ്ങളുടെ ചിറകുകളെ പ്രിയപ്പെട്ട പലരുടെയും ചെറിയ സ്വപ്നങ്ങളിലേക്കുള്ള പറക്കലുകൾക്ക് പണയം വെച്ച കഥകളുണ്ടാവും മറ്റു ചിലർക്ക് പറയുവാൻ. മറ്റുള്ളവർക്ക് വേണ്ടി ഓടിത്തളർന്ന് അവസാനം സ്വന്തം അവസരമെത്തിയപ്പോൾ ഓടാൻ കഴിയാതെ പോയ കഥന കഥകളുണ്ട് ചിലർക്ക്. ഇന്നിപ്പോൾ തോറ്റവരെന്ന് വിളികേട്ട് മൗനം പാലിച്ച് ചിരിക്കുമ്പോൾ ആ ചിരിയുടെ പിന്നിലെ വേദനകൾ പറയും. ഒരിക്കൽ ഒരുപാട് പ്രതീക്ഷിച്ചത് പലതും പ്രിയപ്പെട്ട പലർക്കും വേണ്ടി വിട്ടുകൊടുത്തതിൻ്റെ കഥകൾ, ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പലതും നഷ്ടപ്പെടുത്തിയ കഥകൾ, കുറുക്കു വഴികളിലൂടെ ഓടിക്കയറിയവർ മുന്നേറിപ്പോയപ്പോൾ നേർവഴിയെ നടന്നതിൻ്റെ പേരിൽ പിന്നിലായിപ്പോയ ചരിത്രങ്ങൾ അവർക്ക് പറയുവാനുണ്ടാകും. എന്നിട്ടും പരാതികളില്ലാതെ പരിഭവങ്ങളില്ലാതെ ലോകത്തോട് ചിരിക്കുന്ന അവരെ നോക്കി നമ്മൾ സഹതപിക്കും. വിധിക്ക് മുന്നിൽ തോറ്റവരല്ല അവർ. അവർ അവരുടെ സ്വപ്നങ്ങൾക്ക് മുന്നിൽ തോറ്റവരുമല്ല. സ്നേഹത്തിന് മുന്നിൽ തോറ്റവരാണവർ. പ്രിയപ്പെട്ടവരുടെ സ്വപ്നങ്ങൾ തൻ്റെ സ്വപ്നത്തേക്കാൾ വലുതായി കണ്ടവർ. മുന്നിലേക്ക് ഓടിക്കയറാമായിരുന്നിട്ടും പ്രിയപ്പെട്ടവർക്ക് വഴിയൊരുക്കി വിജയികളാക്കിയപ്പോൾ തോറ്റുപോയവർ. കണ്ണുനീരിനെ മറച്ചുവെക്കുവാൻ പഠിച്ചതുകൊണ്ട് നമുക്ക് മുന്നിൽ ചിരിച്ചുകൊണ്ട് സ്വയം കരയുന്നവരാണവർ.